ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാനിവിടെ ചെയ്ത് കാണിക്കാൻ പോകുന്നത് ഒരു മീൻ ഫ്രൈ ആണ്. സാധാരണ നമ്മൾ മീൻ വറുക്കുന്നതിനെക്കൊട്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ ഇൻഗ്രീഡിയൻസ്: മീൻ ഞാൻ ഒരു 1/4 കിലോ മീൻ ഇവിടെ എടുത്തിട്ടുണ്ട്. മീനിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ഞാൻ കണ്ടപ്പോൾ വാങ്ങിച്ചെന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻ നമുക്ക് എടുക്കാം. ഇതിനേത് മീൻ എടുക്കണമെങ്കിലും എടുക്കാം. പിന്നെ ബാക്കി ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. മുളക് പൊടി ഒരു 2 സ്പൂൺ മുളക് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള പെരുംജീരകം, ഒരു നുള്ള കുരുമുളക് പൊടി, 5-6 അല്ലി വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് ഉപ്പ്, പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ. ഇനി ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് ആദ്യമായിട്ട് നമുക്ക് ഈ സാധനങ്ങളെല്ലാം കൂടി, ഈ ചേരുവകളെല്ലാം നമുക്കൊന്ന് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട്, അല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ച് എടുക്കണം. അത് ഞാൻ ആ പൊടികളൊക്കെ നന്നായിട്ട്, പൊടികളും മസാലകളെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇനി ഇത് നമുക്ക് മീനിലേക്ക് തേക്കാം. ഞാൻ ഈ മസാല നന്നായിട്ട് മീനിലേക്ക് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ്, 5-10 മിനിറ്റ് നമുക്കൊന്ന് ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അരപ്പൊക്കെ പിടിച്ച് കിട്ടും. ഇത് എടുത്ത് വയ്ക്കാം. അരപ്പ് ബാക്കി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു ചെപ്പിലാക്കി ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കും. നമുക്കിനി മീനൊക്കെ വറുക്കുമ്പോൾ നമുക്ക് ഈ മസാല തന്നെ ഉപയോഗിക്കാം. ഇതിൽ ഞാൻ 5 മിനിറ്റ് ഫ്രീസറിലോട്ട് വയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മീൻ ഓരോന്നായി ഇട്ട് കൊടുക്കും. നമ്മുടെ മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. 2 പ്രാവശ്യം നന്നായിട്ട് ഇരുന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഇഷ്ടമായത് എല്ലാവരും ലൈക്ക് ചെയ്യുക വീഡിയോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ വരുന്നവരെ ബൈ.